ഹലോ എവരിവൺ, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ മഴക്കാലമാണ്, റോഡ് മുഴുവൻ വെള്ളമാണ്. നമ്മളെല്ലാവരും വാഹനം ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ മഴക്കാലത്ത് റോഡിലൂടെ വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഞാൻ അടുത്തിടെ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കാണാൻ സാധിക്കും. മഴക്കാലത്ത് നമ്മൾ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലൂടെ മാക്സിമം വാഹനം ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ വാഹനം ഓടിക്കുമ്പോൾ വാഹനത്തിൻ്റെ എയർ ഫിൽറ്ററിൽ കൂടെ എഞ്ചിനകത്തേക്ക് വെള്ളം പ്രവേശിച്ച് എഞ്ചിൻ ഫെയിലിയറിലോട്ട് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാക്സിമം എല്ലാ വാഹനങ്ങളിലും ബോണറ്റിൻ്റെ ലെവലിലായിരിക്കും എയർ ഫിൽറ്ററിൻ്റെ ഇൻടേക്ക് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുവഴിയാണ് എയർ ഫിൽറ്ററിലേക്ക് എയർ അറ്റ്മോസ്ഫിയറിൽ നിന്ന് എഞ്ചിനകത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ സ്ഥലത്തൂടെ നമ്മളൊരു വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലത്തൂടെ പോകുമ്പോൾ എയർ ഇൻടേക്ക് വഴി വെള്ളം എഞ്ചിനകത്തേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ വാഹനം ഓഫാകുന്നെങ്കിൽ നമ്മൾ വാഹനം ക്രാങ്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, തിരിച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വാഹനം നമ്മൾ തിരിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എയറിന് പകരം വെള്ളമായിരിക്കും എയർ ഫിൽറ്റർ വഴി അകത്തേക്ക് പോവുക. അപ്പോൾ നമ്മൾ എൻജിൻ ക്രാങ്ക് ചെയ്യുമ്പോൾ ഈ എയറിനെ പകരം വെള്ളത്തിനെ എൻജിൻ കംപ്രസ് ചെയ്യും. എയർ നോർമലി നമുക്ക് കംപ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരു മീഡിയമാണ്. അപ്പോൾ അത് ഒരു ഫ്ലൂയിഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ കംപ്രഷന് ഒരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് എക്സീഡ് ആകുമ്പോൾ അത് എൻജിൻ്റെ ബാക്കി കോമ്പണൻസിനെ ബാധിക്കും. ഇപ്പോൾ കംപ്രഷൻ എക്സീഡ് ആകുമ്പോൾ അത് ആ ഫോഴ്സ് വന്ന് എൻജിൻ്റെ കണക്റ്റിംഗ് റോഡിനെ ഫസ്റ്റ് ബെൻഡാക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ കണക്റ്റിംഗ് റോഡ് ബെൻഡായി അത് ഒടിയാനുള്ള സാധ്യതയുണ്ട്. ഒടിഞ്ഞ് എൻജിൻ്റെ ബ്ലോക്കിൽ അത് ഇമ്പാക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് വലിയൊരു ഡാമേജിലേക്ക് അത് നയിക്കും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ സപ്പോസ് വാഹനം ഓഫാവുകയാണെങ്കിൽ വാഹനം അങ്ങനെ തന്നെ പാർക്ക് ചെയ്തിട്ട് നമ്മളൊരു റോഡ് സൈഡ് അസിസ്റ്റൻസോ ഒരു ബ്രേക്ക് ഡൗൺ ടീമിനെ വിളിച്ച് ബൈക്കിൽ റിക്കവർ ചെയ്ത് കമ്പനിയിലേക്ക് കൊണ്ടുപോകുക, അല്ലെങ്കിൽ സർവീസ് സെൻ്ററിലേക്ക് കൊണ്ടുപോകുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെറിയ ചിലവിൽ വാഹനം ശരിയാക്കി എടുക്കാൻ സാധിക്കും. താങ്ക് യു.